നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് Phubjikha വാലിയിൽ നിന്നാണ്. Phubjikha വാലിയിലെ ഹോം സ്റ്റേയിൽ നിന്നാണ് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ആംബിയൻസ് ആയിരുന്നു. അതേപോലെ തന്നെയാണ് ഈ വാലിയിൽ എത്തിയിട്ടാകുമ്പോൾ അതിനേക്കാളും മനോഹരമായിട്ട് ഒന്നും പറയാനില്ല, ഒരു സ്വർഗീയ അനുഭൂതി. പക്ഷേ വളരെ വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭൂട്ടാൻ എക്സ്പെഡിഷൻ നമ്മൾ അവസാനിപ്പിക്കുന്നത് ഈ Phubjikha വാലിയിൽ നിന്നാണ്. ഇവിടെ നിന്നാണ് നമ്മൾ റിട്ടേൺ പോകുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, നമ്മുടെ Phubjikha വാലി കാണാനുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഫസ്റ്റ് നമ്മൾ എൻ്റർ ചെയ്തപ്പോഴേ തന്നെ ഒന്നും പറയാനില്ലാത്ത ഒരു ദൃശ്യമാണ്. അത്രയ്ക്ക് മനോഹരമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇതിൻ്റെ കാണാം. ഭൂട്ടാൻ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ Phubjikha വാലി എന്തായാലും കാണാൻ വരേണ്ടതാണ്. കാരണം നമ്മൾ ഇത്രയും നാൾ കണ്ട ഭൂട്ടാനിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ വാലിയിലുള്ളത്. ഇവിടെ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ സംഭവങ്ങളെ, അതായത് ഇവരുടെ ആരാധനാ സംഭവങ്ങളെ, ഇവരുടെ നാട്ടിനെ, ഇവർ എന്ത് ചെയ്യുന്നു അതിനൊക്കെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മൾ മിനിയാന്ന് ഏതൊരു ആൾക്കാർ, അതായത് ഭൂട്ടാനീസ് 2-3 ഡ്രൈവേഴ്സ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ഏതൊരു സ്തൂപത്തിൻ്റെ നമ്മൾ വന്ന വഴിക്ക് കിട്ടിയത് ദോച്ചുല എന്ന് പറഞ്ഞ സ്തൂപത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അവർ എന്തോ ഫോട്ടോ എടുക്കുകയോ അതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ ഇതിങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ സഞ്ചാരികളോടുള്ള ആ ഒരു മതിപ്പ് കളയുന്ന ഒരു പരിപാടിയാണത്. ആ ഒരു സ്ഥലം പോലെ അല്ലേ ഊട്ടി ആയിരുന്നു. ഗ്രാമീണ സ്ത്രീകൾ ഗ്രാമീണ ഉടുപ്പുകളുമായി രംഗൻ, അങ്ങനത്തെ കറുത്ത റോഡും കുറെ കുതിര വായുന്ന അങ്ങനത്തെ സ്ഥലമല്ലേ അത് ഷൂട്ട്. നമ്മള് ഇന്നലെ രാത്രി ഇറങ്ങി വന്ന മലയാണ്. ഇന്നലെ കുറേ രാത്രി ആയതുകൊണ്ട് കുറെ കോടമഞ്ഞ്. ശരിക്കും ഈ വാലി എന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് സെപ്പറേറ്റ് ഒരു വഴി, ആ വാലിയിലേക്ക് മാത്രമായിട്ടുള്ള ഒരു വഴി. പിന്നെ തിരിച്ച് നമ്മൾ അങ്ങോട്ട് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വാലിയിലേക്കുള്ള വഴിയൊക്കെ തിരിച്ച് കയറിയിട്ട് മെയിൻ റോഡിൽ കയറിയിട്ട് വേണം തിരിച്ചു പോകാൻ. ഇന്നലെ ഏകദേശം ഒരു 7 മണിയാകുമ്പോഴാണ് തോന്നുന്നു ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഒരു പാതിരാത്രിയിലെ ഫീലായിരുന്നു. റോഡല്ലാണ്ട് വേറൊരു സാധനം രാത്രി കണ്ടിട്ടില്ല. ഇന്നാണ് ഇപ്പൊ ഇതിന്റെ സൗന്ദര്യം കാണുന്നത്. Phubjikha മുകളിലോട്ട് കയറുന്ന വഴി ഇതേപോലെ ഫ്രണ്ടിലെ ലോറി, ഇവിടെ ആകെ ഒരു ലോറിക്ക് പോകാനുള്ള സ്പേസേ ഉള്ളൂ. താഴെ ഭയങ്കരമായ ചതുപ്പാണെന്ന് തോന്നുന്നു. കുറേ സമയമായി നമ്മൾ ഈ ലോറിയുടെ പിറകെ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്.
the next left onto Bumthang Ura Highway, Trashy Gang Phubjikha Highway. മാഗി കിട്ടുന്ന ഇവിടെയാണോ? Continue for 50. നമ്മളിവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കുരങ്ങിനെ കണ്ടിരിക്കുകയാണ് റോഡിൽ കൂടി. ഏതൊരു ടൈപ്പ് വ്യത്യാസം ഉണ്ടല്ലോ അല്ലെ, നമ്മൾ സാറിന് കാണുന്ന നാട്ടിൽ കാണുന്നതല്ല. സിംഹവാലൻ അല്ലേ, മുഖത്ത് ഇച്ചിരി സിംഹവാലനാണെന്ന് തോന്നുന്നു. കറുപ്പുണ്ട്, ഒരു കൂട്ടം തന്നെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. അത് കയറാണ്ട് നോക്കണേ. നമ്മള് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ചുരമിറങ്ങി താഴോട്ട് പോവാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നൂഡിൽസിൽ ഒതുക്കി. ഭക്ഷണം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതിന് മാത്രമല്ല. നൂഡിൽസ് എന്താടേ ഭക്ഷണമല്ലേ? നൂഡിൽസ് ഒരു സൈഡ് ഡിഷ് മാത്രല്ലേ. ഭക്ഷണം കഴിച്ച് ബോറടിക്കുമ്പോ ഇടക്ക് കഴിക്കാനുള്ള സാധനമാണ് നൂഡിൽസ്. കഴിക്കാനുള്ള സാധനമാണ് നൂഡിൽസ്. നീ ശരിക്കും ഭക്ഷണം കഴിക്കാനാണോ ജീവിക്കുന്നതെന്നാണോ? ഭക്ഷണം കഴിക്കാനാണോ ഈ ട്രിപ്പ് വന്നത്, അതോ പിന്നെ കാഴ്ചകൾ കാണാനാണോ? ഉദാഹരണം പറഞ്ഞു കൂടിയാണ് ഈ ട്രിപ്പ് വന്നത് അല്ലെ. ഉദാഹരണം പറഞ്ഞാൽ ഉച്ചക്ക് 1 മണിയാകുമ്പോ ചോറ് വെച്ചു, ഒരു 3 മണി 4 മണിയാകുമ്പോ ബോറടിക്കുമ്പോ കഴിക്കാനുള്ളതാണ് നൂഡിൽസ്. അല്ല, ചോദ്യത്തിന് ഉത്തരവാദമല്ല. ഈ വരുന്ന വഴിയിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇതിപ്പോ കുറച്ച് നേരത്തെ സംഭവിച്ചാന്ന് തോന്നുന്നു. മല ഇടിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് പോകാനുള്ള വഴി ഉണ്ട്. ഒരു വണ്ടിക്ക് പാസ് ചെയ്യാനുള്ള വഴിയുണ്ട് മുകളിൽ നിന്ന്. ഭൂട്ടാന്റെ ഏകദേശം പ്രകൃതം ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇടക്കിടക്ക് മലയിടിച്ചിലുകൾ, പക്ഷെ അപകടങ്ങൾ അപൂർവമായിട്ടുണ്ടാകാറുണ്ട്. വലിയ എനിക്കൊന്നും മീഡിയാസ് ഒന്നും അങ്ങനെ പറഞ്ഞു ഇങ്ങനെ, പക്ഷെ ഒരു ഭീകരതയൊന്നും അങ്ങനെ അപകടങ്ങളൊന്നും വലുതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു കേൾക്കാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്ന് ടൂറിസ്റ്റ് ഒക്കെ ബാധിക്കുമായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും പുറത്തേക്ക് അങ്ങനെ വലിയ ന്യൂസ് കൊടുക്കാത്തത്. പക്ഷെ ഒട്ടുമിക്ക റോഡുകളിലും നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ലാൻഡ് സ്ലൈഡിങ് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ അത് മാക്സിമം അവർ തന്നെ ക്ലിയർ ചെയ്തിട്ട് റോഡ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് കാണുന്നില്ല, എന്തായാലും റോഡുകളൊക്കെ അപ്പൊ തന്നെ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഈ മല ഇടിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരിക്കലും പിന്നെ പോവാൻ പറ്റാതെ അങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഏകദേശം ഇപ്പൊ 10 ദിവസമായി. പക്ഷെ ടൂറിസത്തിനെ എഫക്ട് ചെയ്യുന്നുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയായിട്ട് വന്നിട്ടുണ്ടല്ലേ, മല അങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മ അന്ന് ഷൂട്ട് ചെയ്തല്ലോ. അപ്പൊ ആ പീസ് അങ്ങനെ നീങ്ങി നിന്നതാ മുകളില്. ഇപ്പുറം ചെറിയ കുട്ടികളുണ്ടല്ലോ ക്ലീൻ ആക്കുന്ന. ബട്ടർ ഉണ്ടല്ലോ. നമ്മളിങ്ങനെ വഴിയിൽ കൂടി വരുമ്പോ കുറേ ആൾക്കാർ എന്നിട്ട് ചോളം വിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലേത് പിന്നെ ഇങ്ങനെ ചോളം ചുട്ടിട്ട് കൊടുക്കുന്ന കണ്ടിട്ടുള്ളൂ. ഇവിടെ കണ്ടു, ഒരു കൗതുകം തോന്നി, വാങ്ങിച്ചു. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഉപ്പൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ചോളം ചുടുക, കനലില്ല. എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇവര് രണ്ടാളും കൂടി വാങ്ങിച്ചു കൊണ്ടെന്നാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ഉപ്പുണ്ടോ? ഇനി വേറൊന്നുമില്ലേ? ഉപ്പ് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ മുളകിന്റെ മുളക് പൊടി ഇല്ലല്ലോ. ലെമണും കൂടി വേണം. നമ്മളിപ്പോ ഡോച്ചുലയിലെത്തി. ഭയങ്കര കോടമഞ്ഞൊക്കെയാണ്.
പുറത്തിറങ്ങിയില്ല. നമ്മളൊന്ന് ഇവിടെ ഒന്ന് വട്ടം കറങ്ങിയാണ്. ഇവരൊരു വിശ്വാസപ്രകാരം ഇങ്ങനെ സ്തൂപങ്ങൾ കണ്ടാൽ അതിലൊന്ന് ഹലോ, നമ്മളിന്ന് ഭൂട്ടാൻ എന്ന രാജ്യത്തെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുന്നതിനിടയിൽ നമ്മൾ തിംഫുവിൽ ഒരു ഹോട്ടലിലാണ് ഇന്ന് നിന്നിട്ടുള്ളത്. ഇവിടെ നല്ല പുങ്ഷിലങ്ങിലേക്ക് പോകും. അവിടെ പിന്നെ നമ്മൾ എക്സിറ്റ് അടിച്ച് നമ്മൾ രാജ്യത്തിൻ്റെ അതിർത്തി കിടക്കുകയാണ്. ഒരു അച്ചീവ്മെൻറ്റിൻ്റെ സന്തോഷമുണ്ട്. അതിനപ്പുറം ഒരു രാജ്യം വിട്ടു പോകുന്നതിൻ്റെ കുറച്ച് വേദനകളുമുണ്ട്. അത്രയ്ക്കും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഭൂട്ടാൻ തന്നത്. ഇനി വേറൊരു ദിവസം ഇതേപോലെ ഇങ്ങനെ വരുമോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ വരുമായിരിക്കാം, വരില്ലായിരിക്കാം. പക്ഷേ നമ്മൾ ഒരു റോഡ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയല്ലേ. അപ്പോൾ അതിന് നമ്മൾ മുതിരോ എന്നറിയില്ല ഈ രാജ്യത്തേക്ക്. കാരണം നമ്മൾ ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്തു, വീണ്ടും വരണമെന്നാണ് ആഗ്രഹം. അത് നമുക്ക് റിട്ടേൺ പോകുന്നതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ് ഇതിപ്പോൾ. തിംഫു കഴിഞ്ഞു പുങ്ഷിലങ്ങിലേക്ക് 1 മണിക്കൂറുണ്ട് ഇവിടുന്ന്. ഭയങ്കര ഫോഗാണ്, ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണ് ഇത്. താഴെ അബദ്ധത്തിലെങ്ങാനും താഴെ പോയ താഴെ കൊക്കയാണ്. മുമ്പിൽ 5 മീറ്റർ അപ്പുറത്തേക്ക് ഒന്നും കാണുന്നില്ല. ഒരുപാട് വണ്ടികൾ നമ്മൾ പിറകെ ഉണ്ട്. പക്ഷേ വളരെ പതുക്കെ ആണ് നമ്മൾ പോകുന്നത്. ഈ റോഡിൻ്റെ ലൈനൊക്കെ നോക്കി പോകുന്നു, അല്ലെങ്കിൽ താഴേക്ക് പോയാൽ പിന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാകും. ഇത് ഓൾമോസ്റ്റ് നല്ല ഹൈറ്റ് കൂടിയൊരു പ്ലേസ് ആണ്. അപ്പോൾ അതുകൊണ്ട് കാർമേഘം തീരെ കാണാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. എന്നാലും ഏകദേശം ഇങ്ങനെ വളരെ പതുക്കെയാണ് ഡ്രൈവ് വന്നിട്ടുള്ളത്. പുങ്ഷിലോങ്ങിലെ എമിഗ്രേഷൻ ഓഫീസിലാണ് നമ്മൾ. തിംഫുവിന്ന് ഒരു ലോങ് ജേണിക്ക് ശേഷം പുങ്ഷിലോങ്ങിൽ എത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ എമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് നമ്മൾ വണ്ടിയും ബാക്കി നമ്മളെല്ലാവരും എക്സിറ്റ് അടിക്കണം. അങ്ങനെ കലേഷ് അവിടെ പോയി ക്യൂ നിൽക്കുന്നുണ്ട്. നല്ല തിരക്കാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ദീപാവലിയൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്. കലേഷ് ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അതാ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ എൻട്രി അടിച്ചിട്ട് ഓരോ സ്ഥലത്തും ഇതേപോലുള്ള ചെക്ക് പോസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ എൻട്രി ചെയ്യണം നമ്മൾ പോകുമ്പോൾ. ഓരോ ഡിസ്ട്രിക്റ്റായിട്ടാണ്. ഭൂട്ടാനിൽ ഡിസ്ട്രിക്റ്റുകളാണ്. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിൽ കയറുമ്പോൾ നമ്മൾ എൻട്രി ചെയ്യാണ്ട്, അതേപോലെ തന്നെ തിരിച്ച് വരുമ്പോൾ അത് എക്സിറ്റും ചെയ്യണം.
അപ്പോൾ നമ്മൾ ബയോമെട്രിക് ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇനി എപ്പോഴെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ എക്സിറ്റ് അടിച്ചാൽ മാത്രമേ അത് പറ്റൂ. നമ്മൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എക്സിറ്റ് അടിച്ചിട്ട് അത് കാണിച്ചു തരാം. നമ്മുടെ പുങ്ഷ്ലാങ്ങിലാണ്. ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസിൽ വന്നിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ കണ്ടോ, ഇവർ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പോസ്റ്റ് കാർഡ് വാങ്ങിച്ചിട്ട് 2-3 ആൾക്കാർക്ക് അയക്കുകയാണ്, ഒരു വ്യത്യസ്തമായ അനുഭവത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ഭൂട്ടാൻ യാത്രയുടെ അവസാനം നമ്മൾ ഇപ്പോൾ ഭൂട്ടാൻ്റെ അതിർത്തി കടക്കുകയാണ്. ഇതാണ് എക്സിറ്റ് ഗേറ്റ്. ഇവിടെ വളരെ സൈലൻ്റ് ആണ്. അപ്പുറത്ത് കയറിയാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഇതാ നമ്മൾ ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ടൊരു 10 മീറ്റർ, കറക്റ്റ് ഒരു 10 മീറ്റർ മാറുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ നോയ്സ് എന്താണെന്ന് കേൾപ്പിച്ചു തരാം. നമ്മളെ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള ഡിഫറൻസ്. റോങ് എൻട്രി, വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളടക്കം മാറും. നിർത്താതെയുള്ള ഹോണടി. ക്യാമറ ഓഫീസ് അത് സ്നോ വൈറ്റ് എന്നൊരു സാധനം വേണം. അതാ കമാനത്തിന് ലെഫ്റ്റ്. തിംഫുവിൽ നിന്ന് നമ്മളിപ്പോൾ സിലിഗുറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോങ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഭൂട്ടാനിൽ നിന്ന് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ മാറ്റം ഞങ്ങൾക്കുണ്ട്. നല്ല ടയർഡാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം. ഗുഡ് നൈറ്റ്.